രുചിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനീഷ വാഹിദ്. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സോയാ ചങ്ക്സ് എഗ് ഫ്രൈ റോസ്റ്റ് ആണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. സോയാ ചങ്ക്സ് ഞാൻ അത് നിറച്ചും വെള്ളം ഒഴിച്ച് പുഴുങ്ങി ഊറ്റി വെച്ചിട്ടുള്ളതാണ്. വെളിച്ചെണ്ണ, കുരുമുളക് പൊടി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, കോൺഫ്ലവർ, വെളുത്തുള്ളി, ഗരം മസാല, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുട്ട, സവാള, തക്കാളി, വെള്ളം. ഇത്രയുമാണ് ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്. ആദ്യം നമുക്ക് സോയാ ചങ്ക്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് നേരം മാറ്റി വെക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. 2 മുട്ട എടുക്കണം. കോൺഫ്ലവർ 2 ടീസ്പൂൺ. ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല. ഇതിലേക്ക് നമുക്ക് സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു 15 മിനിറ്റ് എങ്കിലും മാറ്റി വെക്കണം. അതിനുശേഷം നമുക്കിത് വറുത്ത് കോരാനുള്ളതാണ്. ഇപ്പോൾ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് 15 മിനിറ്റോളമായി. നമുക്കിതൊരു വറുത്ത് കോരാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എണ്ണ നല്ലോണം ചൂടായി. നമുക്ക് സോയാ ചങ്ക്സ് വറുത്ത് കോരിയെടുക്കാം. ഡീപ് ഫ്രൈ ഒന്നും ആകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് സെമി ഫ്രൈ ആയാൽ മതി. സോയാ ചങ്ക്സ് ചെറുതായി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. സോയാ ചങ്ക്സ് എല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇതിനി എങ്ങനെയാണ് റോസ്റ്റ് ആക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ സോയാ ചങ്ക്സ് വറുത്ത് കോരി എണ്ണ തന്നെയാണ് റോസ്റ്റ് ആക്കാൻ ഉപയോഗിക്കുന്നത്. കുറച്ച് എണ്ണ ഇതിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി ചേർക്കാം. 1 ടീസ്പൂൺ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇത് പച്ച മണം മാറുന്നവരെ നമുക്ക് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് സബോള ചോപ്പ് ചെയ്ത് വെച്ചതാണ്. 2 വലിയ സബോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും നല്ലോണം നമുക്ക് വാട്ടിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ സോയാ ചങ്ക്സ് വറുക്കാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിന് കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാവും. സബോള നല്ലോണം വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാല. ഇത് നമുക്ക് പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് തക്കാളി ചേർക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചിറക്കാവുന്ന. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റി ഗ്രേവിയെല്ലാം നല്ലോണം ചങ്ക്സിൽ പിടിച്ച്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ബ്രെഡോ എന്തിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വെജ് കഴിക്കുന്നവർക്കും ഇത് ഒരു ഇറച്ചിക്കറിയുടെ മോഡലല്ലേ, അപ്പോൾ ആ ഒരു ടേസ്റ്റിൽ ഇത് കഴിക്കാവുന്നത്. നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. സോയാ ചങ്ക്സ് എഗ് ഫ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുമല്ലോ.